അതുപോലെ അസ്രഫലി നമ്മുടെ മുൻ പ്രസിഡന്റ് കരീം സാഹിബ്, അതുപോലെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായ ജലീൽ ഓയാപ്പു, യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരെ, മറ്റും എല്ലാ സഹപ്രവർത്തകർ. നമ്മളെ മമ്പാടിനെ സംബന്ധിച്ചിടത്തോളം മമ്പാടത്തെ ജനങ്ങൾക്ക് വരെ മാനക്കേടാക്കിയൊരു സംഭവമാണ് ഇതുണ്ടായിട്ടുള്ളത്. വളരെ ലോകമാകെ വീഡിയോകൾ പ്രചരിപ്പിച്ച് നമ്മുടെ പഞ്ചായത്തിൻ്റെ മമ്പാട്ടയുടെ സംസ്കാരം എന്താണെന്ന് കാണിക്കുന്നൊരു സംഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നമുക്ക് പറയാനുള്ളത്, കാരണം ഇതൊന്നും ഒറ്റ അനുവദിച്ചു കൊടുക്കാൻ പാടുള്ളതാണ്. മമ്പാട് പഞ്ചായത്തിൽ ആർക്കും എന്ത് ചോദിച്ചു വന്നാലേ അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ളൊരു അവസരം ഉണ്ടാകണം. അവരുടെ ഭാഗത്ത് എന്ത് പ്രകോപനം ഉണ്ടായാലും ഭരിക്കുന്ന പാർട്ടിയുടെ അത് ആ സ്ഥാനത്തിരിക്കുന്ന ആ സീറ്റിനെ ബഹുമാനിച്ചു കൊണ്ട് വളരെ പക്വതയോടു കൂടി പെരുമാറേണ്ട ഒരു ഉത്തരവാദിത്വം പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയത് വളരെയധികം മോശമായി. അത് മാത്രമല്ല, ഞങ്ങളെ സംബന്ധിച്ചുള്ള കൂടെ ഇരിക്കുന്ന മെമ്പർമാർക്ക് വരെ അത് മാനക്കേടായി മാറി. കാരണം പലവരും ചോദിക്കുന്നത് നിങ്ങളെ പഞ്ചായത്ത് എന്താ ഗുണ്ട പഞ്ചായത്താണോ എന്ന് ചോദിക്കുന്നുണ്ട്. പല ഭാഗത്തും വിളിച്ച് ആളുകൾ ചോദിക്കാണ്. മമ്പാടിനൊരു പേരുണ്ട് നമ്മളറിയാം. പിന്നെ നമ്മൾ നടത്തി ലോകം കേരളങ്ങളിൽ ഒട്ടും നമ്മൾ മമ്പാട് എന്നൊരു പേരുണ്ടായിരുന്നു. ആ പേര് വരെ ഇപ്പം നഷ്ടപ്പെട്ടു പോയി. മമ്പാട് പഞ്ചായത്ത് ഇത്ര മോശപ്പെട്ട ആളുകളാണ് ഭരിക്കുന്നത് വരെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട്. അതുപോലെ പിന്നെ പറയുന്നത് കാശിമാക്ക് കണ്ടിട്ടുള്ളതാണ്. എന്നെ സംബന്ധിച്ചോളം ഞാനത് നേരിട്ട് കണ്ടിട്ടില്ല. ഞാനത് ഇവിടെ സംഭവം നടക്കുമ്പോൾ ഞാൻ പഞ്ചായത്തിലെ ഓഫീസിനുള്ളിലാണ്. ആ സമയത്ത് അച്ചുമണി കേട്ട് വരുമ്പോൾ അടിയ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഞാനത് പിന്നെ സവാദ പിടിച്ചു മാറ്റി എന്നല്ലാതെ പിന്നെ ചാനൽ കാണുമ്പോഴാണ് ഞാൻ സവാദം അടിക്കണത് ഞാൻ കാണുന്നത്. ഞാൻ ആ സ്ഥലത്താണെങ്കിൽ സവാദത്തിന് അടിക്കാൻ കഴിയില്ല, അടിക്കാൻ പറ്റാൻ സംഭവിക്കില്ല. കാരണം എന്താ, ഞാൻ പ്രസിഡന്റിനെ പിടിച്ചു മാറ്റും അല്ലെങ്കിൽ സവാദിനെ പിടിച്ചു മാറ്റും. ഞാൻ ആ തുടക്കം ഒരിക്കലും ആയോട് അടി നടക്കില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. പിന്നെ ഞാൻ എല്ലാവരും ഞാൻ കണ്ടു ഞാൻ കണ്ടുകളി ലീഗിന്റെ നേതാവ് കണ്ടുകളിന്നാണ്ട് എന്റെ പേരിൽ നിങ്ങൾ നമ്മൾ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കണ്ട. കാരണം ഞാൻ 10 കൊല്ലമായി ലീഗിൽ നടക്കുന്ന ആളാണ്. അപ്പൊ എന്റെ പേരിൽ നിങ്ങളൊരു ഭിന്നിപ്പുണ്ടാക്കാൻ നടക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളും നല്ല നിലയ്ക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോകാൻ നിലത്തിന്റെ 3.5 കൊല്ലം ഞങ്ങൾ കൊണ്ടു നടന്നത് ഞങ്ങളെ ഭാഗത്ത് ഞങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടായത് കൊണ്ട് പിന്നെ നല്ല പെരുമാറ്റം കൊണ്ടല്ല നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവമാനം ഉണ്ടായത്. നിങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗത്തുണ്ടായൊരു ഒരു കൈ തെറ്റാണ് ഈ ഇങ്ങനെ മമ്പാട് പഞ്ചായത്ത് ഇങ്ങനെ ഒരു അപമാനം ഉണ്ടായത്. ഈ അപമാനത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോകാൻ എന്ത് മാർഗമാണോ സ്വീകരിക്കുന്നതെന്നുള്ളത് നിങ്ങൾ പാർട്ടി കൂടി തീരുമാനിക്കുക. നിങ്ങൾ പാർട്ടി കൂടി തീരുമാനിച്ച് ഇങ്ങനെ ഒരു അപമാനം നമ്മൾ രക്ഷപ്പെടുവാൻ എന്ത് ചെയ്യണം നിങ്ങൾ തീരുമാനിക്കുക. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇത്ര ഇങ്ങനത്തെ ഒരു ഇനി ഇവിടെ അങ്ങോട്ട് ഇങ്ങനത്തെ ഒരു അവസരം ഇങ്ങനെ ഒരു നമ്മുടെ മമ്പാട് പഞ്ചായത്തിലേക്ക് ഇങ്ങനെ മാർച്ച് നടത്താനുള്ള ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കരുത്. വളരെ മാന്യമായി ഞാനടക്കം ഭരിക്കുന്ന ഭരണസമിതി വളരെ മാന്യമായ മാന്യതകളും മര്യാദകളും വരുന്ന ജനങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഈ പ്രതിഷേധത്തിന്റെ എല്ലാവിധ